हलो हाय डियर फ्रेंड्स इन स्पेशल डे अब या टेरेस किचन ई स्पेशालिटी इन बकरीद अब या विचार चौव्वा वलिए पेरना अब बकरीदि दिवस याशल बिर्याणी का क्यों निर्णी नोकण मोड़ी दिवस का अब इन संडे अब या നമ്മുടെ ബിരിയാണി ബക്രീദ് സ്പെഷ്യൽ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു സോ ദാറ്റ് നിങ്ങൾക്ക് ചൊവ്വാഴ്ച ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്പെഷ്യൽ വിഭവമാക്കി ബക്രീദ് സ്പെഷ്യലാക്കി മാറ്റും അപ്പോൾ ഈ ബിരിയാണി പല ബിരിയാണീസ് നമ്മൾ ചെയ്യാറുണ്ട് അപ്പോൾ ഞാൻ ഹൈദരാബാദി ബിരിയാണി തലശ്ശേരി ബിരിയാണിയൊക്കെ കാണിച്ചു തന്നല്ലോ ഇത് മറ്റൊരു ബിരിയാണിയാണ് ഇത് എന്താ അറിയാമോ അതായത് മാഞ്ഞാലി ബിരിയാണിയാണ് ഈ മാഞ്ഞാലി ബിരിയാണി ഞാൻ കുറച്ച് നാൾ മുമ്പ് കേരളയിലെ മാജിക് ആമിൽ കാണിച്ചിട്ടുണ്ട് അത് കാണിക്കാനുണ്ടായ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മാഞ്ഞാലി എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ ഷൂട്ടിംഗിന് വേണ്ടി ഫ്ലേവേഴ്സിന് വേണ്ടിയിട്ട് അവിടെ പോയിരുന്നു വടക്കമ്പറൂരിന് അടുത്തുള്ള സ്ഥലമാണ് മാഞ്ഞാലി അവിടത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പോകുന്ന ആ വഴിയിലെല്ലാം തന്നെ അത് ആ ദേശത്തിൻ്റെ അല്ലെങ്കിൽ ആ മാഞ്ഞാലി എന്ന് പറയുന്ന ആ സ്ഥലത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ബിരിയാണി അവരുടെ സ്പെഷ്യാലിറ്റിയാണ് അവിടെ എല്ലാ കടകളും കുറേ ബിരിയാണി കടാസ് ഉണ്ട് കുറേ എനിക്കൊണ്ട് വീടുകൾ പോലും വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒരു കട പോലെയൊക്കെ കൺവേർട്ട് ചെയ്തിട്ട് റെസ്റ്റോറൻ്റ് പോലെ ആക്കിയും അങ്ങനെയുമുണ്ട് കുറേ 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 ബോട്ട്സ് കാണാം മാഞ്ഞാലി ബിരിയാണി മാഞ്ഞാലി ബിരിയാണി കംപ്ലീറ്റ് മാഞ്ഞാലി ബിരിയാണിയാണ് പോകുന്ന വഴിക്ക് മുഴുവൻ ആ മാഞ്ഞാലിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ മറ്റൊരു കാര്യം ഞാൻ പ്രധാനമായിട്ട് നോട്ടീസ് ചെയ്തത് മാഞ്ഞാലിക്കാരുടെ സ്പെഷ്യൽ ഹൽവ ഹൽവയും അവരുടെ ഒരു പ്രത്യേകതയാണ് ഇഷ്ടംപോലെ ഹൽവ ബേക്കറീസ് ഉണ്ട് പല കളേഴ്സിലുള്ള പല വെറൈറ്റി ഓഫ് ഹൽവ പക്ഷേ അന്ന് എനിക്ക് ഹൽവ മേക്കിംഗ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല പക്ഷേ മാഞ്ഞാലി ബിരിയാണിയുടെ മേക്കിങ്ങും പിന്നെ അത് കഴിച്ചതും അങ്ങനത്തെ രണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്നായിട്ടാണ് ഞാനത് ഷൂട്ട് ചെയ്തത് അപ്പോൾ എനിക്കതൊരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഒരു വെറൈറ്റി ആയിട്ട് തോന്നി അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ആ റെസിപ്പിയെല്ലാം ഞാൻ അന്ന് കാണുകയൊക്കെ ചെയ്തിരുന്നല്ലോ അവരുടെ അവർ കുറച്ച് വലിയ ലാർജ് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കി ഞാൻ അത് കുറച്ച് ഇമ്പ്രവൈസ് ചെയ്ത് എൻ്റെ ചെറിയ മാറ്റങ്ങൾ മീൻസ് കുറച്ചുകൂടെ ചെറിയ 10 പേർക്കോ നമ്മൾ കുടുംബത്തിൽ 5-10 പേർക്ക് കഴിക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിൽ മാറ്റിയിട്ടാണ് നമ്മൾ ആ ഒരു സംഭവമാണ് ഞാൻ മാജിക് അവനിൽ കാണിച്ചത് അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വ്ളോഗിൽ നമ്മുടെ യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ഞാൻ മാഞ്ഞാലി ബിരിയാണി വീണ്ടും റീക്രിയേറ്റ് ചെയ്യാം മാഞ്ഞാലി ബിരിയാണി എക്സലൻ്റ് ആണ് കേട്ടോ അപ്പോൾ സാധാരണ ഒരു ബിരിയാണി ദം ബിരിയാണിയാണ് കൂടുതലും അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് നെയ്ച്ചോറ് പോലെ ചോറുണ്ടാക്കുന്നു ഈ ഒരു ചിക്കൻ എന്ന് പറയുന്നത് ചിക്കൻ മസാല പോലെയാണ് ചെയ്യുന്നത് അതായത് ചിക്കൻ വറുത്ത് കോരി ഒരു മസാലയിലിട്ട് ഉണ്ടാക്കിയിട്ട് ആ റൈസും ഈ മസാലയിൽ പൊതിഞ്ഞിരിക്കുന്ന ചിക്കനും കൂടി ചേർത്തിട്ട് ഒന്നുകിൽ അതിൻ്റെ മേളിലിങ്ങനെ റൈസ് വെച്ച് കൊടുക്കും ഇല്ലെങ്കിൽ അതിൻ്റെ സൈഡിൽ കറി പോലെ വെച്ചു എങ്ങനെ വേണമെങ്കിലും ആകാം സെർവിങ് ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അപ്പോൾ ഏറ്റവും പ്രത്യേകത ഞാൻ കണ്ടത് അവിടെ എല്ലാം തന്നെ കൈമ റൈസിൽ തന്നെയാണ് ചെയ്യുന്നത് കൈമാരിയിൽ ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു സ്വാദ് ഓക്കെ അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം കൈമ റൈസ് റെഡി ഇത് 3 കപ്പ് കൈമ റൈസ് ഇത് വേവിക്കുമ്പോൾ നന്നായിട്ട് പൊലിച്ചു വരും അതായത് കൂടുതൽ ക്വാണ്ടിറ്റി കാണും ഇത് 3 കപ്പ് ഒരു 1.5 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിരാനായിട്ട് വയ്ക്കണം ഇപ്പോൾ ഒരു 1.5 മണിക്കൂർ കുതിർത്ത് ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളിങ്ങനെ വെള്ളത്തിൽ കുതിർത്തെടുത്ത് കൈമ കൈമ റൈസ് വെറുതെ വേവിച്ച് കഴിച്ചാലും ഭയങ്കര ടേസ്റ്റാണ് എനിക്ക് വലിയ ഇഷ്ടമുള്ള രീതിയാണ് ഇത് അപ്പോൾ നമ്മൾ 2 സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്യുന്നത് ഒന്നെന്ന് പറഞ്ഞാൽ റൈസ് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ് ഊറ്റിയെടുക്കുകയല്ല 2 എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ ആദ്യം ഒന്ന് വേവിച്ചിട്ട് 2 രീതി ചെയ്യാം നേരിട്ട് വറുത്തെടുക്കാം മസാലയൊക്കെ പുരട്ടി അങ്ങനെയും ചെയ്യാം അതല്ലെങ്കിൽ ഒന്ന് സ്റ്റീം ചെയ്ത് ഒരല്പം ഒന്ന് വേവിച്ചിട്ട് അതിൻ്റെ സ്റ്റോക്കെല്ലാം ഇറങ്ങുന്ന ആ ഒരു വെള്ളം ഇച്ചിരി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നിട്ട് ആ പീസ സ്റ്റോക്കിൽ നിന്നും വേവിച്ച വെള്ളത്തിൽ നിന്നും മാറ്റി ചിക്കനെ വറുത്തെടുത്തിട്ടും ചെയ്യാം അപ്പോൾ അത് സ്റ്റോക്കും കിട്ടും ഫ്രൈയും കിട്ടും അങ്ങനെയും ചെയ്യാം 2 രീതി ചെയ്യാം നിങ്ങളുടെ സമയമുള്ളതുപോലെ വെറുതെ വേണമെങ്കിലും ഫ്രൈ ചെയ്യാം ഓക്കെ അപ്പോൾ ഇനി ഞാൻ ആദ്യം ചെയ്യാൻ പോണം മാറിനേഷൻ അപ്പോൾ ചിക്കനിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തി ഒന്ന് ആദ്യം ഒന്ന് മാറ്റി വയ്ക്കാം ഒരു 1.5 മണിക്കൂറോ 1 മണിക്കൂറോ 2 മണിക്കൂറൊക്കെ വെച്ചാൽ വളരെ ഐഡിയലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്ന ദിവസം രാവിലെ തന്നെ ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വയ്ക്കാം എന്നിട്ട് വേവിച്ചാൽ മതി ഇതിപ്പോൾ ഞാനൊരു 1.5 മണിക്കൂറൊക്കെ എന്ന് പറയാം ചിക്കനെല്ലാം നല്ല കഴുകി ഞാൻ വെച്ചിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഞാൻ ഓക്കെ നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം 1 നാരങ്ങയുടെ നീര് 1 ഫുൾ ഏകദേശം 2 ടേബിൾ സ്പൂണോളം നാരങ്ങാ നീരുണ്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടി ചേർക്കാം നാരങ്ങാ നീരും ഉണ്ട് അതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരിയും കൂടി ചേർക്കുന്നത് നല്ലതായിരിക്കും 1 ടേബിൾ സ്പൂൺ വിനീഗറും ചേർക്കണം വിനാഗിരി ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിലും നാരങ്ങാ നീരിൻ്റെ അളവ് കുറച്ചുകൂടി ഒന്ന് കൂട്ടുക 2 നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക 1 ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചത് ചേർക്കാം പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി അരച്ചതും ചേർക്കാം ഓക്കെ എല്ലാ കാര്യങ്ങളും
രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നമുക്കിങ്ങനെ തിരുമാൻ പറ്റുമല്ലോ അല്ലേ. തേച്ച് പിടിപ്പിക്കൽ തേച്ച് പിടിപ്പിക്കൽ. അപ്പോൾ ഇതിൽ കറക്റ്റ് പറഞ്ഞാൽ നാരങ്ങാ നീരും വിനാഗിരിയും ചേർക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഇതിൽ ചേർത്തില്ലേ മസാലയുടെ ഐറ്റംസ്, അതെല്ലാം നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിലേക്ക് നന്നായിട്ട് ഉപ്പിൻ്റെ, പലപ്പോഴും നമ്മൾ ചിക്കൻ ഫ്രൈ ആണെങ്കിലും ഒക്കെ കഴിക്കുമ്പോൾ ഉള്ളിലേക്കൊന്നും മസാല പിടിച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു ഉപ്പ് രസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് മെയിനായിട്ട് അകത്തേക്ക് പിടിക്കുന്നില്ല. അപ്പോൾ ഇച്ചിരി നാരങ്ങാ നീരോ വിനാഗിരിയോ ചേർത്താൽ നന്നായിട്ട് പിടിക്കും. ഇതിപ്പോൾ നാരങ്ങാ നീരും വിനീഗറും രണ്ടും ഞാൻ ചേർത്തിട്ടുണ്ട്. ആ ഇനി മതി, ഒരു സൈഡിൽ ഇരിക്കട്ടെ, കൈ കഴുകിയിട്ട് വരാം. പാത്രം അടച്ച് വയ്ക്കാം. ഇനി കുറച്ച് അരിയൽസ് ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി അരിയുന്ന കാര്യങ്ങൾ, പിന്നെ ഈ അരിയുന്ന സമയം നമ്മൾ അതും വേസ്റ്റ് ചെയ്യുന്നില്ല, കുറച്ച് വെള്ളം അടുപ്പിൽ വയ്ക്കും. അപ്പോൾ കുതിർന്നിരിക്കുന്ന അരിയെ നമുക്ക് വേവിക്കാം. ഇത് കറക്റ്റ് പറഞ്ഞാൽ ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം, അതാണ് അതിൻ്റെ ഒരു പാകം. നല്ല ബ്രാൻഡിലുള്ള കൈമ റൈസ് വാങ്ങിക്കാം. അപ്പോൾ അളന്നൊഴിക്കാം, ആദ്യം വെള്ളം അളന്നൊഴിക്കാം. അപ്പോൾ നമ്മൾ ഏത് കപ്പിലാണോ അരി അളന്നത് ആ കപ്പിൽ തന്നെ അളക്കുക. ഇതിപ്പോൾ മൂന്ന് കപ്പിന് നാലര കപ്പ് വെള്ളം. കറക്റ്റ് നാലര. ഇനി വെള്ളത്തിലേക്ക് ബേ ലീഫ്. ബേ ലീഫ് ഇത് ചെറുതായതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം ഇടുന്നു. ഓക്കെ, നാലെണ്ണം, ബിക്കോസ് അത് ചെറുതാണ്. വലുതാണെങ്കിൽ ഒരു വലുത് മതി. പിന്നെ പട്ട, പട്ടയുടെ ഒരു പീസെന്ന് പറഞ്ഞിട്ട് കിട്ടുമ്പോൾ, ഒരു പീസാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും, അതിങ്ങനെ ഇളക്കിയിടുമ്പോൾ ഇത്രയായി. പിന്നെ ഒരു അഞ്ചോ ആറോ ഏലക്ക, പച്ച ഏലക്കയാണേ, ഒരു ആറ് ഏലക്ക ഇരുന്നോട്ടെ. അതുപോലെ ഒരു ആറ് ഗ്രാമ്പു. ഇതൊക്കെ ഒന്നോ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ട് മാറി എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല, അതും കഴിയും, നല്ല മണം വരും. ഇനി ഒരു പ്രധാന കാര്യം കൂടി ഞാൻ അതിൽ ചേർക്കും, അതാണ് സാജീരകം അഥവാ കാരവേ സീഡ്സ്. സാജീരകം, ചെറിയ ജീരകം, ഒരു ചെറിയ മധുരമാണിതിന്. ഇതെൻ്റെ ഫേവററ്റ് ഇൻഗ്രീഡിയൻ്റാണ്. അത് ഒരു ടീസ്പൂൺ. ഓക്കെ, ഇത് നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് ചെറു ഉപ്പ് ചേർക്കും. അപ്പോൾ ഹോൾ സ്പൈസസ് ചേർത്തത് കണ്ടല്ലോ. ഇനി ഇതിനകത്തേക്ക് നെയ്യും എണ്ണയും. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഹോട്ടൽസിലൊക്കെ ആണെങ്കിൽ, റെസ്റ്റോറൻറ്റ്സിൽ, മാഞ്ഞാലിയിൽ പോയപ്പോൾ അവർ ഡാൽഡ യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നെയ്യൊന്നുമല്ല ഉപയോഗിക്കുന്നത്, പക്ഷേ ഡാൽഡ അത്ര നല്ലതല്ല, എനിക്ക് അത്ര ഇഷ്ടമല്ല. ഡാൽഡ ചൂടോടുകൂടിയാണെങ്കിൽ ഓക്കെ, നല്ലൊരു രുചിയും മണവും ഒക്കെ തോന്നും, പക്ഷേ തണുത്ത് കഴിയുമ്പോൾ അതൊരു സ്റ്റിക്കി സ്റ്റിക്കിയാണ്. എന്നാലും ഡാൽഡ ഫുള്ളായിട്ട് ചേർക്കില്ല, ഡാൽഡ പ്ലസ് ഓയിലാണ് അവരുടെയൊക്കെ ഒരു കോമ്പിനേഷൻ. നമ്മളിവിടെ നെയ്യും എണ്ണയും കുറച്ച് മതി, കാൽ കപ്പ് നെയ്, കാൽ കപ്പ് എണ്ണ, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് ഹാഫ് കപ്പ്. അപ്പോൾ അതും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ കാൽ കപ്പെന്ന് പറയുമ്പോൾ മൂന്ന് വലിയ സ്പൂൺ, ടേബിൾ സ്പൂൺ, മൂന്ന് ടേബിൾ സ്പൂൺ ഇസ് ഈക്വൽ ടു കാൽ കപ്പ്. ഇനി എണ്ണ, ഇപ്പോൾ റിഫൈൻഡ് ഓയിൽ, ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്, അതൊരു കാൽ കപ്പ് ഒഴിക്കാം. ഇനി ഇച്ചിരി ഉപ്പും കൂടി ചേർത്താൽ മതി, അത് നമ്മൾ അരി ഇട്ടിട്ട് ഉപ്പ് ചേർത്താലും മതി. അപ്പോൾ വെള്ളം തിളച്ചിട്ടേ നമ്മൾ അരി ഇടുകയുള്ളൂ. നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ അരി ഇട്ട് കഴിഞ്ഞിട്ട് ഒരു തളയും കൂടി വരട്ടെ, അത് കഴിഞ്ഞിട്ട് തീ നന്നായിട്ട് കുറയ്ക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് പാത്രം അങ്ങ് അടച്ച് വയ്ക്കുക. ഏതാണ്ട് നല്ലതായിട്ട് വെന്ത് പറ്റി കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മിടുന്ന പോലെ തന്നെ അടച്ചങ്ങോട്ട് വെച്ചാൽ മതി. ഈ സമയം നമ്മൾ വേസ്റ്റ് ചെയ്യുന്നില്ല സവാള അരിയ, നാല് വലിയ സവാളയാണ് വേണ്ടത്, അതിങ്ങനെ സ്ലൈസസായിട്ട്. ഞാനിപ്പോൾ എല്ലാം ഹാഫ് സ്ലൈസസാണ്. പിന്നെ ഒരു നാല് പച്ചമുളകും, അത് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ മുറിച്ചിട്ടാലും മതി. അത് അരിഞ്ഞ് വയ്ക്കുക. ഞാൻ ഇങ്ങനെ അരിഞ്ഞ് തുടങ്ങിയിരുന്നു. ഉള്ളി കഴിഞ്ഞു, ഇനി പച്ചമുളക്. ഇത്രയും കാര്യം കഴിഞ്ഞു. പിന്നെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം, അതേ നോക്കിയേ. ഇത് ഒരു ചെറിയ മീഡിയം സൈസ് ക്യാരറ്റ് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു പൈനാപ്പിളിൻ്റെ ഒരു പീസിനെയും നീളമുള്ള പീസസായിട്ട് മുറിച്ചു. അപ്പോൾ ഈ പൈനാപ്പിളും ക്യാരറ്റും ഇത് ഓപ്ഷനിലാണ്, പക്ഷേ ഇതും കൂടി ഇട്ടാൽ കുറച്ചുകൂടി കളർഫുള്ളായിരിക്കും റൈസ്. അവിടെ ചില റെസ്റ്റോറൻറ്റ്സിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പൈനാപ്പിൾ ഇടും, കുറച്ചേ ഇടുള്ളൂ. ഇത് ഇപ്പോൾ അരക്കപ്പ് പൈനാപ്പിൾ ചോപ്റ്റ് ആൻഡ് അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റഡ്. ദേ വെള്ളം തിളച്ചു. ഇനി എന്താ ചെയ്യേണ്ടത്, നമ്മുടെ റൈസ് അതിനകത്തേക്ക് ഇടാം പെട്ടെന്നാകും, കാര്യം ഇത് കുതിർന്നിരിക്കുന്ന റൈസാണ്. അത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക്, ഇപ്പോൾ ആ തിളച്ച് കഴിയുമ്പോൾ തന്നെ മസാലയുടെയൊക്കെ മണം ഇങ്ങനെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യാം. അതിലിട്ടിരിക്കുന്ന ഹോൾ സ്പൈസസ് വെള്ളത്തിലിങ്ങനെ ഇൻഫ്യൂസ്ഡ് ആയിട്ട് നല്ല ആ ഒരു മണം ഇറങ്ങിയിട്ടുണ്ടാകും. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് ഇനി ഉപ്പും കൂടി ചേർക്കാം. ഇപ്പോൾ ചോറിന് ആവശ്യമുള്ള ഉപ്പ് അത്രയാണ് ഇപ്പോൾ വേണ്ടത്. ഇനി പാത്രം ഒന്ന് അടച്ചിടാം. എന്നിട്ട് ഏതാണ്ട് ഒരു മുക്കാൽ വേഗമായി കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ
കാരറ്റ് ഗ്രേറ്റഡ് ആണ്, വലിയ വേഗമൊന്നും വേണ്ടല്ലോ, ഒന്ന് വാടിയാൽ മതി. അതുപോലെ പൈനാപ്പിൾ ഒന്ന് വാടിയാൽ മതി. ഇപ്പോഴേ ഇടേണ്ട ആവശ്യമില്ല, ഇത് ഏകദേശം ആയി കഴിയുമ്പോൾ നമ്മൾ ഇട്ടാൽ മതി. അപ്പോൾ ജസ്റ്റ് വെയിറ്റിംഗ്. പിന്നെ ഒരു കാര്യം കൂടി, ഒരു സവാള ഞാൻ ഖനം കുറച്ച്, ഒരു ചെറിയ സവാള എടുത്ത് വളരെ ഖനം കുറച്ച് നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് വറുക്കാനാണ്, വറുത്തിടാൻ. അണ്ടിപ്പരിപ്പും കിസ്മിസും സവാളയും നമുക്ക് വറുത്തിടാം. ഇനി നമുക്ക് തീയും കൂടി കുറച്ച് കൊടുക്കാം. ഓക്കെ, തിളച്ച് കഴിഞ്ഞല്ലോ, തിളച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എനിക്ക് തോന്നുന്നത് ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റാം, ഇതിൻ്റെ ലോ ഫ്ലെയിമാണ് ബെറ്റർ. ഇവിടെ നമുക്ക് ചിക്കൻ വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ മാറിനേറ്റഡ് ചിക്കനെ നമുക്ക് ഈ അടുപ്പിലേക്ക് മാറ്റാം. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരുപാട് വേഗം എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് 3/4 കുക്ക്ഡ്. അപ്പോഴത്തേക്കും നമ്മളിത് വെള്ളത്തിൽ നിന്നും മാറ്റും, അതിൻ്റെ ചാറിൽ നിന്ന്. അപ്പോൾ ചിക്കൻ ഇവിടെ വേഗട്ടെ ഓൾമോസ്റ്റ്. അത് ഇതേ ഇപ്പം നോക്കി, നമ്മുടെ റൈസിൻ്റെ വെള്ളമെല്ലാം കുറേ വറ്റി തുടങ്ങി. ഒന്ന് തുറന്ന് നോക്കാം, ഉണ്ട് എങ്കിലും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഒരു അരപ്പാകമായി എന്ന് പറയാം. ഈ സമയത്ത് നമുക്ക് പൈനാപ്പിളിനെയും ക്യാരറ്റിനെയും ചേർക്കാം. ഉപ്പൊക്കെ നമ്മൾ ഓൾറെഡി ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ അരപ്പരവും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി വറ്റി കഴിയുമ്പോൾ കറക്റ്റായിട്ടിത് വെന്ത് കിട്ടും. ഇങ്ങനെ കിടക്കട്ടെ, വീണ്ടും അടച്ചിടാം. വീണ്ടും സീൽഡ് അടച്ചു. ഇനി നമുക്ക് ടൊമാറ്റോയും കൂടി ഒന്ന് അരിഞ്ഞ് വയ്ക്കാം. അപ്പം സത്യം പറഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, നമ്മളൊന്ന് ഓർഗനൈസ്ഡ് ആയിരുന്നാൽ മതി. സവാള, ടൊമാറ്റോ, പച്ചമുളക് അരിയാനുള്ളതൊക്കെ എടുത്ത് വയ്ക്കുന്നു, ചിക്കൻ ഒന്ന് പുരട്ടി വയ്ക്കുന്നു, അത് കഴിഞ്ഞ് വേവിക്കാൻ വയ്ക്കുന്നു, റൈസ് റെഡിയാക്കും. ഇത് നമുക്ക് സ്ലൈസസ് ആയിട്ടോ ഹാഫ് സ്ലൈസസ് ആയിട്ടോ ഒക്കെ നോക്കാം. നമുക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ചിക്കൻ വേകുന്ന വെള്ളം അതിൻ്റെ സ്റ്റോക്കാണല്ലോ, ആ സ്റ്റോക്ക് നമ്മൾ ഇത് അവസാനം ഉപയോഗിക്കാൻ പറ്റും ഗ്രേവിയിലേക്ക്. അതാണ് ആവശ്യം. ഇനിയിപ്പോൾ വീണ്ടും അടപ്പ് തുറന്നു, പാത്രത്തിൽ വരെ നോക്കി ഏതാണ്ട് വെള്ളമൊക്കെ ഓൾമോസ്റ്റ് വറ്റി, ഓൾമോസ്റ്റ് കുക്ക്ഡ്. അപ്പോൾ ഇച്ചിരി ഒരു ഈർപ്പേ ഉള്ളൂ. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, തീ ഓഫ് ചെയ്തിട്ട് അടച്ചിട്ട് അത് കറക്റ്റായിട്ട് അടച്ച് അമർത്തി വയ്ക്കുക. നമ്മൾ ദമ്മിലിടില്ലേ അതുപോലെ, ആവി പുറത്ത് പോകാണ്ട് ഈ രീതിയിലാക്കി വയ്ക്കുക. അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ബാക്കി വേഗം കൂടി ഇരുന്ന് വറ്റി വെന്ത് കറക്റ്റായിട്ട് വരും. നല്ല മണം, എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് മതിയാവുന്നില്ല മണത്തിൻ്റെ കാര്യം. റെഡിയാവട്ടെ, അതവിടെ ഇരുന്ന് ബാക്കി വേഗ വെന്തിട്ടുണ്ട്, നല്ല ആ ഒരു ആവിയിലിരുന്ന് ദമ്മായിട്ട് വരും. ചിക്കൻ എന്തായി, തിളച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് വെന്ത് കുഴഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്കിത് വറുക്കാനുള്ളതല്ലേ. അത്യാവശ്യം വെന്താൽ മാത്രം മതി, ഓവർ കുക്ക്ഡ് ആകണ്ട. ഇപ്പം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് റെഡി. അപ്പം ചിക്കനെ ഞാൻ അതിൻ്റെ സ്റ്റോക്കിൽ നിന്ന് മാറ്റാറായി വരണു. നോക്കി അതിൻ്റെ ഗ്രേവി അഥവാ സ്റ്റോക്ക്. കംപ്ലീറ്റ് ചിക്കൻ്റെ ചാറിറങ്ങിയ വെള്ളം എന്ന് തന്നെ പറയാം, അതാണ് സ്റ്റോക്ക്. ഇതാണ് നമ്മൾ വറുക്കാൻ പോകുന്നത്. ഇതിവിടെ ഇരിക്കട്ടെ, തീ ഓഫ് ചെയ്തല്ലോ. അപ്പം ഈ അരപ്പിനോട് മാറ്റി വയ്ക്കാം. ഇനിയാണ് ചിക്കനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ആ സെയിം എണ്ണയിലാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇനിയിപ്പോൾ ഇച്ചിരി എണ്ണ ചൂടാക്കുന്നു, ചിക്കൻ്റെ പീസസ് ഇട്ട് വറുത്ത് പോരാം. പക്ഷേ അതേസമയം ചിക്കൻ ഇടുന്നതിന് മുന്നേ നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും, അത് നിർബന്ധമല്ലോ കേട്ടോ, അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്നും അവർക്ക് അങ്ങനെ വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. പക്ഷേ എനിക്കിഷ്ടമാണ്, എല്ലാ ബിരിയാണിയിലും ഞാൻ അണ്ടിപ്പരിപ്പും കിസ്മിസും ഇടാൻ ശ്രമിക്കാറുണ്ട്, ഉള്ളിയും വറുക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ ആദ്യം ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫേവറേറ്റ് പാത്രത്തിൽ തന്നെ എന്തൊക്കെ ചെയ്യാം, ഉള്ളി വറുക്കാം, ഗ്രേവിക്കുള്ള മസാല, ചിക്കൻ വറുക്കാം, എല്ലാം. കാര്യം ഇപ്പോൾ ഞാൻ എത്ര എണ്ണ ഒഴിക്കുന്നു, ആ എണ്ണ ഇപ്പം നമുക്ക് വേണമെങ്കിൽ കൂടുതൽ എണ്ണ ഒഴിച്ചും ചെയ്യാം. ആ എണ്ണയിൽ നിന്നും നമ്മളിപ്പോൾ ചിക്കൻ വറുക്കാൻ ആവശ്യമുള്ള എണ്ണ, അത് കഴിഞ്ഞിട്ട് കൂടുതൽ എണ്ണ ഉണ്ടെങ്കിൽ ആ എണ്ണ കുറേ മാറ്റണം. എന്നിട്ട് ആവശ്യം ഗ്രേവിക്ക് ആവശ്യമുള്ള എണ്ണ മാത്രം അതിൽ വെച്ചാൽ മതി. അപ്പോൾ ആ എണ്ണയിലും ചിക്കൻ്റെ സ്വാദ് ഇറങ്ങിയ എണ്ണയായിരിക്കും. കാര്യം ഇനിയിപ്പോൾ വറുക്കാൻ പോകല്ലേ, അതൊക്കെ വരുന്നതിന് മുമ്പ് ഉള്ളി വറുക്കാം, അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുക്കാം. ഓക്കെ, അപ്പോൾ എണ്ണ ഒഴിക്കട്ടെ. ഉള്ളി വറുക്കാനുള്ള ഉള്ളി ആദ്യം, അത്യാവശ്യം നല്ല നിറച്ച എണ്ണ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വറുത്തെടുക്കാം.
നമുക്ക് ഇനി എടുത്തു തുടങ്ങാം. അത് ഇതിനൊരു മൂക്കലുണ്ട്. എൻ്റെ ഫേവറേറ്റ് കാര്യങ്ങളൊന്നാണ് ഈ മണവും ഇതിൻ്റെ രുചിയും. ഉള്ളി വറുത്ത അണ്ടിപ്പരിപ്പും കിസ്മിസും ഉള്ളിയും വറുത്ത് കഴിഞ്ഞാൽ പകുതി ഞാൻ കഴിച്ച് തീർക്കും. എപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ബിരിയാണിയുടെ മുകളിലൊക്കെ അതിൻ്റെ പകുതി ഉണ്ടാവും. ഇഷ്ടമാണ്. അതെ, ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ ഒരു സൈഡിൽ. അപ്പോൾ എണ്ണ ചൂടായി കിടക്കുമല്ലേ, അതുകൊണ്ട് അതിൽ തന്നെ ചിക്കൻ്റെ പീസസ്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടിട്ട് വറുത്ത് പോരാ. ഒരുപാട് മൊഴിച്ച് ആ രീതിയിലല്ല കേട്ടോ വറുക്കേണ്ടത്. ഒന്ന് ചെറുതായി ഒന്ന് മൊഴിഞ്ഞാൽ മതി. പിന്നെ നമ്മളിത് ഗ്രേവിയിലിടുമ്പോൾ അത് കുറച്ച് സോഫ്റ്റ് ആകുകയും ചെയ്യും. അപ്പം നോക്കി ഈ ഒരു പാകത്തിൽ ഇങ്ങനെ എടുക്കാം. ഓവർ ഫ്രൈയും അല്ല, അതേസമയം ഫ്രൈഡാണ്. കഷ്ണങ്ങൾക്കെല്ലാം നല്ല സോഫ്റ്റ് ആണെങ്കിലും നല്ല ഉറപ്പ് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ പൊടിഞ്ഞൊന്നും പോവില്ലല്ലോ. ഒരു സെറ്റ് സോവർ. ഇനി അടുത്ത ബാക്കി ഇരിക്കുന്നത് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് സെറ്റ് ഓഫ് ചിക്കനും വറുക്കാനിട്ട് കഴിഞ്ഞു. ഇനി ഇതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പീസസിൻ്റെ കാര്യം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1.5 കിലോയുടെ കോഴിയെ 20 കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചത്. അപ്പോൾ എൻ്റെ ഒരു കണക്കിന് നമ്മളൊരു കോഴി എന്ന് പറഞ്ഞാൽ 1.5 കിലോയുടെ കോഴി 10 പേർക്ക്, ദാറ്റ് ഇസ് 20 പീസസ്, ഒരാൾക്ക് 2 കഷ്ണം എന്നുള്ളൊരു പാകത്തിനാണ് കൊടുക്കുന്നത്. പീസസൊക്കെ നല്ല സോഫ്റ്റ് സോഫ്റ്റാണ്. നല്ല മാരിനേഷനൊക്കെ ചെയ്തതുകൊണ്ട് ആടുന്നില്ല. ഇനി ഇത് ഗ്രേവിയിൽ കിടക്കുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റാണ്. ഇതും പാകത്തിന് മുത്ത് എടുത്തു തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. ഇത്ര എണ്ണ നമുക്ക് ഗ്രേവിക്ക് വേണ്ട. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ച് എണ്ണ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്, കുറച്ചല്ല കുറച്ചേറെ എണ്ണ മാറ്റിയിട്ട് നമുക്ക് ആവശ്യമുള്ള എണ്ണ മാത്രം അതിനകത്തേക്ക് വെക്കാം. ഒരു 2, 3, 4 ടേബിൾ സ്പൂൺ. പിന്നെ മറ്റൊരു കാര്യം, ഞാനിപ്പോൾ ഇത്ര എണ്ണ ഒഴിച്ചിട്ട് ചെയ്തു. കുറച്ച് വലിയ പാത്രമായിരുന്നു, അതാണ് കൂടുതൽ എണ്ണ വേണ്ടി വന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ചുകൂടെ ചെറിയ പാത്രത്തിൽ 2, 3 എന്നുള്ള 2 പ്രാവശ്യം എന്നുള്ള 3, 4 പ്രാവശ്യമായിട്ട് വേണമെങ്കിലും വർക്ക്. അപ്പോൾ എണ്ണ ഒരുപാട് വേസ്റ്റ് ആവില്ല. ആദ്യം കംപ്ലീറ്റ് മാറ്റിയിട്ട് അതിൻ്റെ ആ പൊടിയെല്ലാം മാറ്റാം. കരിഞ്ഞ ഭാഗങ്ങൾ, മസാല എന്തെങ്കിലുമൊക്കെ കരിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അത് മാറ്റിയിട്ട് എന്നിട്ട് തെളിച്ചൊഴിക്കാം. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള എണ്ണ, ചിക്കൻ്റെ സ്വാദൊക്കെ ഇറങ്ങിയ എണ്ണ തന്നെയാണ്. ഓക്കെ, മതി, ഇത്രയും മതിയാകും. അപ്പോൾ ഇത്രയും നമ്മൾ തെളിച്ചെടുക്കാം, മാറ്റി വയ്ക്കാം. ഇനിയാണ് നമ്മൾ ഗ്രേവി തയ്യാറാക്കാൻ പോകുന്നത്. ചിക്കനൊക്കെ വറുത്ത് വെച്ചല്ലോ, ഇനി എന്താ ചെയ്യണമെന്ന് നോക്കിക്കോളൂ. ആദ്യം സവാള, അതിനോടൊപ്പം പച്ചമുളകും കൂടി ചേർക്കും. ഇതൊന്ന് വാടി പകുതി പാകമാകുമ്പോൾ നമുക്ക് ഇഞ്ചി അരച്ചതും വെളുത്തുള്ളി അരച്ചതും കൂടി ചേർക്കാം. അപ്പോൾ ചിക്കൻ വറുത്ത എണ്ണ ആയതുകൊണ്ട് കുറച്ചുകൂടി സ്വാദായിരിക്കും. ആ ചിക്കൻ്റെ ഈ സ്വാദൊക്കെ ഇറങ്ങി ആ മസാലയെല്ലാം ആ എണ്ണയിൽ കിടന്ന് മൂത്തല്ലേ. അപ്പോൾ നമ്മൾ ഈ മീൻ വറുത്ത ചട്ടിയിലിട്ട് ചോറിളക്കി കഴിക്കുന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേക ടേസ്റ്റ്. ഫ്രഷ് എണ്ണയിൽ ചെയ്യുന്നതിനെക്കാട്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര നല്ലതാണ്. ഓക്കെ, ഉള്ളി ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ആ സമയം കുറച്ച് മല്ലിയല്ലിയും പുതിനയും കൂടി അരിഞ്ഞു വയ്ക്കുക. അതാണ് ഇപ്പോഴത്തെ പരിപാടി. ഇപ്പോൾ ഏതാണ്ട് കളറ് ചെറുതായി മാറാൻ തുടങ്ങുന്നു സവാളയുടെ. ഈ സമയത്താണ് വെളുത്തുള്ളി അരച്ചത്, ഇഞ്ചി അരച്ചത്. ഇഞ്ചി അരച്ചത് 1.5 ടേബിൾ സ്പൂൺ, ഇതുപോലത്തെ സ്പൂണിന് 1.5. വെളുത്തുള്ളി അരച്ചതും 1.5. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ചേർക്കാം. ഒരുപാട് വേണ്ട, നോക്കി ചെയ്യാം. കാരണം ചിക്കനിലൊക്കെ ഉപ്പുണ്ട്, അതിന് ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് മതി. ഒരല്പം ഈ ഉള്ളിയിൽ തന്നെ ചേർക്കാം. ഓക്കെ, അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം പാകത്തിന് മൂത്ത് കഴിഞ്ഞു. അത് എല്ലാത്തിനൊരു പാകമാണ്. നമ്മൾ വിചാരിക്കും ഓക്കെ ഉള്ളി അങ്ങോട്ട് വഴണ്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അത് പാകമായി, അങ്ങനെയല്ല. അതൊരു ഗോൾഡൻ ബ്രൗൺ പോലെ ആകണം. ആ ഒരു മൂക്കിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒരേപോലെ നല്ലതായിട്ട് മൂക്കണം. അതേ നോക്കിയേ, ഒരു ഗോൾഡൻ കളറായിട്ട് ചെറുതായിട്ട്. അപ്പോൾ ഈ ഒരു ടെക്സ്ചർ കിട്ടുന്നവരെ എണ്ണ തെളിയുന്ന ഒരു പാകം, അതാണ് പാകം. മറ്റൊരു എണ്ണ തെളിയില്ല, ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു കിടക്കുകയുള്ളൂ. ഇങ്ങനെ വരണം. ആ ഒരു ക്ഷമ നമ്മൾ എല്ലാ കാര്യത്തിനും കാണിക്കണം. ഇത് കഴിഞ്ഞു. ഇനി ആണ് തീ ഒരല്പം കുറയ്ക്കാം. പൊടികൾ ചേർക്കാം. ഒരു മസാലയല്ലേ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി ഇനി കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടിയും ഒരുപാടൊന്നും വേണ്ട ഭയങ്കര മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് വരും മല്ലിയുടെ കുത്ത് ഒരു മുക്കാൽ ഇപ്പോൾ നമ്മൾ ഇട്ടത് ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ മല്ലിപ്പൊടി അതെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മതിയാകും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി ചേർക്കാം ഗരം മസാല പൊടി എല്ലാം ബ്ലോക്സിൽ കാണിച്ചിട്ടുണ്ട് ഇതിപ്പോൾ ഞാൻ തീ വളരെ കുറച്ചിട്ടാണ് ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ അത് മൂത്ത് കിട്ടുകയും ചെയ്യും പച്ചച്ചുവയെല്ലാം മാറി ആ മൂത്തമണം മൂത്തമണം എന്ന് പറഞ്ഞാൽ നമുക്ക് തുമ്മാനും ചുമയ്ക്കാനും ഒക്കെ തോന്നുന്ന സമയം ഇനിയാണ് ടൊമാറ്റോ ടൊമാറ്റോ വരുമ്പോൾ അതിൻ്റെ ആ ചൂടൊന്ന് ക്രമീകരിക്കും പിന്നെ ഇച്ചിരി ഈർപ്പം അതിനകത്തേക്ക് പറ്റും അപ്പം മൂക്കൽ അവിടെ നിൽക്കും അല്ലെങ്കിൽ കരിഞ്ഞു പോകുമല്ലോ പാത്രത്തിന് നല്ല ചൂടല്ലേ ഇനി നമുക്ക് തീ വേണമെങ്കിൽ കൂട്ടിക്കൊടുക്കാം ടൊമാറ്റോ ഇതിനകത്തേക്ക് നന്നായിട്ട് കുഴഞ്ഞ് ചേരണം നല്ല മണം ഇനി കുറച്ച് മല്ലിയിലയും പുതിനാസ് കംപ്ലീറ്റ് ഇടുന്നു ഏതാണ്ട് അരക്കപ്പ് അരക്കപ്പ് വെച്ച് വേണമെങ്കിൽ ചേർക്കാം അപ്പോൾ ഉപ്പ് ഞാൻ ഒരല്പം ആ ഉള്ളിയിൽ ചേർത്ത് മാത്രമേ ഉള്ളൂ കാര്യം നമ്മളിനി ഗ്രേവി ഒഴിക്കുമ്പോൾ അതിനകത്തും ഒക്കെ ഉപ്പുണ്ടാകും ചിക്കൻ്റെ പീസസിൽ ഉപ്പുണ്ട് റൈസിൽ ഉപ്പുണ്ട് അതുകൊണ്ട് ഇനി ഉപ്പൊന്നും ചേർക്കണ്ട ഇത്രയൊക്കെ മതി ഉപ്പ് ഇനി എന്താണ് നമ്മൾ ചിക്കൻ വേവിച്ച ഗ്രേവി ഇച്ചിരി കൂടെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി വെള്ളം വേണമെങ്കിലും ചേർക്കാൻ പറ്റും ചിക്കൻ്റെ പീസസ് അവർത്ത് വെച്ചിരുന്ന ഫുൾ ചിക്കൻ പീസസ് ഇനി ഇതിൽ കടന്നൊന്ന് തിളക്കട്ടെ അപ്പോൾ ചിക്കൻ്റെ പീസസൊക്കെ നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് വരും കുറച്ചുകൂടി ഒന്ന് ടെൻഡറാണ് തിക്കായിട്ടുള്ളൊരു ചിക്കൻ മസാല പോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് ഓക്കെ ഇതിങ്ങനെ ഇനി ആ ചിക്കൻ ആ ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ കൊടുക്കുക അതിലിറങ്ങി ചിക്കൻ്റെ കഷ്ണങ്ങൾ വേഗം അപ്പോൾ എല്ലാം കൊണ്ടും എന്താ പറയട്ടെ ചിക്കൻ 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 ആ ഒരു ചിക്കൻ ഫ്ലേവർ ഉപ്പൊക്കെ നോക്കുക പോരാന്നുണ്ടെങ്കിൽ ഇനി വേണമെങ്കിൽ ചേർക്കാം ഓക്കെ ഇച്ചിരി ഉപ്പ് നോക്കട്ടെ ഇനി നമ്മളുടെ സമയം എടുത്തിരിക്കുന്നു ഇത് സെർവിങ് ടൈം ഓൾമോസ്റ്റ് റെഡി ഇനി നമുക്ക് റൈസൊക്കെ ഒന്ന് ഇളക്കി നോക്കാം ദമ്മിട്ട് വെച്ചിരിക്കുവാണേ ഇവിടെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആക്കട്ടെ മാഞ്ഞാലി ബിരിയാണിയുടെ ചിക്കൻ മസാല ഇസ് റെഡി എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ കുഴമ്പ് ഭാഗത്തിൽ കിടക്കുന്നു ലാസ്റ്റ് ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നു എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യട്ടെ പുളി എരിവ് എല്ലാം നോക്കിക്കോളൂ ഇപ്പം അര ടീസ്പൂൺ പഞ്ചസാര കുറുകിയ ചാറിങ്ങനെ പൊതിഞ്ഞ് കിടക്കുക അതാണ് പാകം ഓക്കെ ചിക്കൻ മസാല ഇവിടെ ഇരിക്കട്ടെ ഇനി നമ്മുടെ റൈസിൻ്റെ പാകം എന്തായി നോക്കാം ദമ്മിട്ട് വെച്ചിരിക്കണേ ഓൾമോസ്റ്റ് കുക്ക്ഡ് ആയപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് വെള്ളം ഒരു ശകലം മാത്രം ഇതിന് ഈർപ്പമുള്ളപ്പോൾ അടച്ചിട്ടങ്ങ് വെച്ചാണ് ഇനി ഇളക്കാം ഇളക്കി നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും ആഹാ അവ പറക്കുന്നു പാകത്തിന് എല്ലാം വെന്ത കറക്റ്റ് മണം നല്ല മണം നല്ല മണം കാണുന്നുണ്ടല്ലോ അല്ലേ ഈ ഇലയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എടുത്ത് മാറ്റാം ഇനി ഇതിനകത്തേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് അലങ്കരിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം സംഭവം റെഡി നല്ല പാകത്തിന് വെന്ത റെഡിയായിരിക്കുന്നു ചൂട് ചൂട് റൈസും ചൂട് ചൂട് ചിക്കനും ഇതേ കണ്ടില്ലേ തിക്ക് ഗ്രേവി ആയിട്ടാണ് ഞാൻ 2 ടൈപ്പ് ഓഫ് സെർവിങ് ആണ് കാണിച്ചുതരാം മോനെ അതായത് ഇത് സാധാരണ ദം ബിരിയാണി പോലെയല്ല റൈസ് വേറെ ചിക്കൻ വേറെ അപ്പോൾ സാധാരണ ചിലരെല്ലാം ആദ്യം ചിക്കൻ വയ്ക്കും അതിൻ്റെ മുകളിൽ റൈസ് വയ്ക്കും ചിലരാണെങ്കിൽ റൈസ് വയ്ക്കും അതിൻ്റെ മുകളിൽ ചിക്കൻ വയ്ക്കും അല്ലെങ്കിൽ ചിക്കൻ സൈഡിൽ വയ്ക്കും അങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് 2 രീതിയിലും നോക്കാം ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും പോർഷൻ ഈ
ഇതിപ്പോൾ ഞാൻ നാല് പീസ് വെച്ചിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും റൈസ് കഴിക്കാനുള്ള ഗ്രേവിയും ഉണ്ടാകും. ഇതാണ് ഒരു മെത്തേഡ് ഓഫ് സെർവ്. അതിൻ്റെ മുകളിലൊരു ചെറിയ അലങ്കാരമാകല്ലേ. അടുത്ത മെത്തേഡ്, നമുക്ക് ആദ്യം ഇങ്ങനെ ചിക്കൻ്റെ പീസസ് എല്ലാം ഞാനിപ്പോൾ നാല് പീസാണ് പ്ലാൻ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് അപ്പോൾ രണ്ടാമത്തെ സ്റ്റൈൽ എങ്ങനെയാണെന്ന് കാണിച്ചുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലും കുറച്ച് ഇച്ചിരി മല്ലിയിലയും കൂടി ഇടുന്നത് നല്ലതാണ്, ഒരു അല്പം കളർ കോൺട്രാസ്റ്റ്. ഒരു ചെറിയൊരു പച്ചപ്പിരിക്കട്ടെ. അങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാം. ഇനി മൂന്നാമതൊരു രീതിയുണ്ട്, അതായത് ആദ്യം റൈസ് വയ്ക്കുന്നു, അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെയും വേണം. ഓക്കെ, എന്തായാലും ഈ നന്നായിട്ട് കഴിക്കുന്ന അഡൾട്ട്സ്, നന്നായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊരു അഞ്ച് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ഓക്കെ, അതല്ല അത്യാവശ്യം ഒരുപാട് കഴിക്കില്ല, സ്ത്രീകളും കുട്ടികളും എല്ലാം അടങ്ങുന്ന ഒരു കുടുംബമാണെങ്കിൽ എല്ലാവരും അതുപോലെ കഴിക്കില്ലല്ലോ. മെയിൽ കഴിക്കുന്ന പോലെ 10 പേർക്ക് വരെ, 8 മുതൽ 10 പേർക്ക് കഴിക്കാം. ഓക്കെ, എന്തായാലും ഒരു ഫുൾ കോഴി 3 കപ്പ് റൈസും ചേർത്തിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? എനിക്കിഷ്ടമായി. നിങ്ങൾ ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്കും ഇഷ്ടമാവും ഉറപ്പാണ്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിക്കണ്ടേ. എന്തായാലും ഇത് ഞാൻ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ പൊട്ടിക്കുന്നില്ല, വേറെ എടുക്കാമല്ലോ കുറച്ച്, എനിക്ക് അല്പം മതി ടേസ്റ്റിങ്ങിന് മാത്രം. ഓക്കെ, റൈസും നമ്മുടെ ഗ്രേവി വിത്ത് ചിക്കൻ, അതിൻ്റെ ഒരു പീസ് എടുക്കുക എന്ന് പറയുമ്പോൾ ഓക്കെ ആയിട്ട് ചെറിയ പീസ് എടുക്കാം. ഇനി ഇതാണ് കഴിക്കുന്ന മെത്തേഡ്. ചിക്കൻ്റെ പീസെല്ലാം നല്ല സോഫ്റ്റാണ്, കാണുന്നുണ്ടല്ലോ. നല്ല വിശാലമായിട്ട് സുഖമായിട്ട് കഴിക്കാൻ പറ്റണം, നന്നായിട്ട്. എന്താ ടേസ്റ്റ്? ഞാൻ ആസ്വദിച്ച് തന്നെയാണ് കഴിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പൈസി ചിക്കൻ വിത്ത് ഗ്രേവി, നല്ല ഒന്നാം തരം നെയ്ച്ചോറ് പോലത്തെ കൈമ റൈസ്. അതിനകത്ത് ഫ്ലേവർ എന്ന് പറഞ്ഞാൽ പൈനാപ്പിളും കൂടി ഇട്ടിരിക്കുന്നുണ്ട്, പൈനാപ്പിളിൻ്റെ ഒരു ഫ്ലേവർ എക്സ്ട്രാ കിട്ടുന്നുണ്ട്. നെയ്യും, ആഹാ നല്ല സ്വാദുണ്ട്. അത്ര മതി, ഫിനിഷ് ചെയ്യട്ടെ. അങ്ങനെ നല്ല ടേസ്റ്റി ടേസ്റ്റി ആയിട്ട് മാഞ്ഞാലി ബിരിയാണിയൊക്കെ കുറച്ച് കുറച്ച് കഴിച്ചിട്ട് വന്നിരിക്കുക. ഞാൻ ഇച്ചിരി എടുത്തോളൂ, നിങ്ങൾ കണ്ടല്ലോ, പക്ഷേ അത്രയും തന്നെ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വേറെ നിറഞ്ഞ പോലെ ഒരു ഫീലിംഗ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു 5 എണ്ണം അല്ല കേട്ടോ, ഒരു 7 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കും, 7 കിട്ടും. അപ്പോൾ ചിക്കൻ്റെ പീസസ് ഞാൻ 4 വെച്ചെടുത്തു, നിങ്ങൾ 2 പീസും ഒരു അല്പം ഗ്രേവിയും ഒരു 3 തവി ചോറും കൂടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു റൈത്ത, തൈര്, പിന്നെ എന്താ ടൊമാറ്റോ, സവാള, മല്ലിയില, ഇല അരിഞ്ഞ ഉപ്പും ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ടൊരു റൈത്ത ഉണ്ടാക്കുക തൈര് ഒഴിച്ച്. അതും ഒരു പപ്പടവും, അച്ചാറൊന്നും വേണ്ടി വരില്ല മിക്കാറും. ഇത് അല്പം സ്പൈസി കേർട്ടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എൻ്റെ എരിവ് എല്ലാം ക്രമീകരിക്കുക. എന്തായാലും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ബേക്കറി ഇതിന് മാഞ്ഞാലി ബിരിയാണി ആയാലോ. അപ്പോൾ മാഞ്ഞാലി ബിരിയാണി എന്നുള്ള ഇത്രയും സ്വാദുള്ള വെറൈറ്റി ബിരിയാണി നമ്മൾക്കായിട്ട്, അതായത് മലയാളികൾക്ക് എല്ലാവർക്കുമായിട്ട് സമ്മാനിച്ചിരിക്കുന്ന മാഞ്ഞാലിയിലെ പ്രദേശവാസികൾക്ക് ഒരു സ്പെഷ്യൽ താങ്ക്സ്. മാഞ്ഞാലി ബിരിയാണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും, ആ പ്രദേശത്തുള്ളവർക്ക് മാത്രമല്ല എവിടെയുള്ളവർക്കും ഇഷ്ടപ്പെടും, അത്ര എക്സലൻ്റ് ആണ്. എന്തായാലും അവർക്കും ഒരു സ്പെഷ്യൽ താങ്ക്സ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഒരു അഡ്വാൻസ് ആയിട്ട് തന്നെ വലിയ പെരുന്നാൾ ആശംസകളും നേരെയാണ്. ഹാപ്പി ബക്രീദ്. അപ്പോൾ നമുക്ക് ബക്രീദിൻ്റെ അന്നും കാണാം, അന്നൊരു വീഡിയോ ഉണ്ടാകും എങ്കിലും അഡ്വാൻസ് ആയിട്ട് പറയാണ്. അപ്പോൾ താങ്ക് യു സോ മച്ച്, താങ്ക് യു ഫോർ വാച്ചിങ്. പിന്നെ ഇതിൻ്റെ ഫീഡ്ബാക്സൊക്കെ എനിക്ക് തരാൻ മറക്കണ്ട, നമ്മളുടെ കമൻറ്റ് ബോക്സിലേക്ക് വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. താങ്ക് യു സോ മച്ച്, താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് കീപ് ഓൺ വാച്ചിങ് ലക്ഷ്മി നായർ വ്ളോഗ്സ്.